എടാ വാസു, എടാ വാസുവേ, ഓ നീ അവിടെ എന്നെ എടുക്കുവാടാ? എത്ര നേരമായിട്ട് വിളിക്കണു? എന്നാ മുതലാളി? എടാ നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്നെ മുതലാളിന്ന് വിളിക്കണ്ടെന്ന്. എന്റെ പേര് വിളിച്ചാൽ മതി. ശരി ചന്ദ്രൻ മുതലാളി. എടാ നിന്റെ വായിൽ എന്നടാ? രാവിലത്തെ കാപ്പിയുടെ ബാക്കി ഉപ്പാവാ. വെറുതെ പറയുന്നത് ചുമ്മാ തിന്നുവാ. എടാ വാസു, നീ അകത്ത് പോയി ആ ഫോണെടുത്ത് ദുബായിക്കൊന്ന് വിളിക്ക. മോൻ ഉത്രാടത്തിനെത്തോ അതോ തിരുവോണത്തിനെത്തോ എന്ന് അറിയാനാ. ഓ ശരി. ഓ ആ വാ. ആ ആ ആ ശരി. ചന്ദ്രൻ ചേട്ടാ, അവർ ഉത്രാടത്തിന് തന്നെ എത്താന്ന് പറഞ്ഞു പിള്ളേര്. ഓ എനിക്ക് സന്തോഷായടാ വാസു, സന്തോഷായി. എടാ വാസു, നീ ഇവിടെ വന്നിരുന്നേ. എടാ നിനക്കറിയാവോ അവൻ ഈ നാട്ടിലേക്ക് വന്നിട്ട് എത്ര വർഷമായിരുന്നു? ഇല്ല. ആ ചന്ദ്രൻ ചേട്ടാ, ഉപ്പേരി വറക്കാനുള്ള കൊല വെട്ടാൻ പോണ്ടേ? ഓ ഞാനത് മറന്നു. നീ പെട്ടെന്ന് പോയ ഭാഗത്തേക്ക് എടുക്ക. ആ ആ നേരെ ഓ വെട്ടി എടുത്താ മതി. നിന്റെ കാര്യമായതുകൊണ്ടാ. വാസു, ചാടുമ്പോ സൂക്ഷിക്കണേ. എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, മുതലാളി വീടാണ് നോക്കിയാൽ മതി. മുതലാളി ഇതാ കൊല. മൂത്തതാണോടാ? മൂത്ത കൊലയാ. എടാ വാസു, വറക്കാനുള്ള കൊലയാ. കഴിഞ്ഞ ഓണത്തേക്ക് പോലെ വെട്ടി നിലത്തിട്ട് ചതച്ച് കളയരുത്. ഇല്ല മുതലാളി, ഈ തവണ ഞാൻ കറക്റ്റ് ആയിട്ട് വെട്ടും. മുതലാളി അങ്ങ് മാറിയുന്നു. അമ്മച്ചിയേ, മുതലാളി കയ്യിന്ന് പോയിന്നാ തോന്നുന്നത്. കൊലയും വാക്കത്തെയും കാണുന്നില്ല. ഓ ഈ പൊട്ടനെ കൊണ്ട് ഞാൻ തോറ്റു. മുതലാളി കൊലയും വാക്കത്തെയും കിട്ടി. നോക്കി വെട്ട. മുതലാളി എനിക്കൊന്നും പറ്റിയില്ല. നിനക്ക് വല്ലതും പറ്റിയോന്നല്ല, എന്റെ കൊലയ്ക്ക് വല്ലതും പറ്റിയോന്ന് ഞാൻ നോക്കിയത്. ഇതിന് പറക്കാൻ കൊള്ളാവൂടാ. മുതലാളി ആ പോവാ. ആ ഗോവാലിനെ അങ്ങ് വിട്ട് ഒരു കൊലയും കൂടെ വെട്ടിക്കാം. എന്തു പറയാനാണ്. എന്തോ പറ്റിയെന്നൊരു സംശയം. ആ സംശയമൊന്നും വേണ്ട, കൊല തന്നെയല്ലേ വീണത്, പറ്റി കാണും. ആ ഗോവാല, തെങ്ങിന്റെ ചോടൊക്കെ കിളച്ചു കഴിഞ്ഞോ? കിളച്ചു മുതലാളി. എന്നാ കയ്യോടെ വളം കൂടെ ഇട്ടേക്കാം. ഇന്നിനി പറ്റില്ല മുതലാളി, മടുത്തു. നാളെ വരാം. പോവാൻ വരട്ടെ. ഇത്തവണ മോനും പിള്ളേരും ഈ ഓണത്തിന് വന്നുണ്ട്. അവർക്കെടുത്ത ഓണക്കോടിയൊക്കെ ഒന്ന് കണ്ടിട്ട് പോയാ മതി. ഇതാ എടാ വാസുവേ, ഓണത്തിന് പിള്ളേർക്ക് മേടിച്ച ആ ഓണക്കോടിക്ക് ഇങ്ങ് എടുത്തടാ. പോവാല, നീ ഇവിടെ വന്നിരുന്നേ. ആ ഇതെന്റെ മോന്, ഇത് എന്റെ മോക്ക്, ഇത് രണ്ടും എന്റെ കുഞ്ഞു മക്കൾക്കുള്ളതാ. ഇതൊന്ന് നോക്കിയാടാ. എന്റെ ഓണക്കോടി? നിനക്ക് ഓണക്കോടി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്നാം തരം കൊലയും കളഞ്ഞു. ആ ഗോപാല, നീ പോണതിന് മുമ്പ് എനിക്ക് ആ തോട്ടത്തിൽ നിന്ന് ഒരു കൊല വെട്ടി തന്നിട്ട് പോണം. ആ ഫോൺ ബെല്ലടിക്കണോ? എടാ നീ അത് ആരാന്ന് നോക്കി. ഹലോ. ഓ
ഇനി എന്ത് ചെയ്യും? അച്ഛനാണെങ്കിൽ ഇവിടെ ഓണക്കോടി എടുത്ത് നോക്കി വയ്ക്കുമല്ലേ. എന്നാടാ എന്നാ എന്നെ പറ്റി ദോസം വിഷ്ണു കൊച്ചിന് ജോലി സ്ഥലത്ത് കുറച്ച് തിരക്കൊണ്ടിരിക്കും. അതിന് അതിന് ഈ ഓണത്തിന് കൊച്ചിന് വരാൻ പറ്റില്ല. അയ്യോ, ഞാൻ ചാവണേന് മുമ്പ് അവനെയും പിള്ളേരെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ഗോപാല, അവനെ പെറ്റിട്ടേച്ച് എന്റെ ജാനകി പോയ പിന്നെ എന്ത് കഷ്ടപ്പെട്ടാ ഞാൻ അവനെ വളർത്തിയെന്ന് നിനക്കറിയാലോ. എന്റെ മകടി എന്നാ പറ്റിയേ? ഞാൻ നോക്കട്ടെ. അയ്യോ, ആള് പോയി. വാസു, നീ ആ ഫോൺ എടുത്ത ആ മോനെ ഒന്ന് വിളിച്ചു പറഞ്ഞേ. ഇറങ്ങ. അച്ഛാ, ഞാൻ വെറുതെ അച്ഛൻ പോയല്ലോ. വാസുവാണ് വെറുതെ ആളെ പേടിപ്പിക്കേ. ഇതാര്? വിഷ്ണു കൊച്ചോ? എത്ര നാളായി കണ്ടിട്ട്. എപ്പോ വന്നു? സദ്യയും പായസം ഒക്കെ ഉണ്ടാക്കിയിട്ട് നേരം വെളുത്തപ്പിന്നെ ഒന്ന് കിടന്നുറങ്ങാൻ പറ്റിയത്. അപ്പൊ അച്ഛനെന്തേ? ഞാനിവിടെ ഉണ്ടടാ മക്കളെ. എടാ, ഞാൻ ചത്തിട്ടില്ലടാ. എടാ, നീ ദുബായിലല്ല, ഏത് ഉഗാണ്ടയിലാണേലും നിന്നെയൊക്കെ വരുത്താനുള്ള ചില സൂത്രപ്പണി ഈ അച്ഛന്റെ കയ്യിലുണ്ടടാ. അച്ഛനല്ലേലും മുടിക്കലാന്ന് എനിക്ക് പണ്ടേ അറിയാലോ. എടാ മക്കളെ, എത്ര നാളായിടാ നിങ്ങൾ കണ്ടിട്ട്. നമുക്ക് തിരുവോണ സദ്യ കഴിക്കണം. ഈ ഉടുപ്പൊക്കെ മാറ്റി നല്ല സദ്യ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പേരി, പഴം, പപ്പടം, പായസം. നമുക്ക് പാടി മോളെ. നല്ലൊരു ഓണമായിട്ട് രണ്ടുപേരും ഓരോന്നങ്ങ് പിടിപ്പിക്കും. കാര്യം അച്ഛൻ മരിച്ചൊന്നും പറഞ്ഞാൽ നിങ്ങളെന്നെ വിളിച്ചു വരുന്നെങ്കിലേ ഇവിടെ വന്ന് നിങ്ങളെ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. മോനെ ഇവിടെ കൊണ്ടുവരാൻ അച്ഛൻ ഒപ്പിച്ച സൂത്രം കൊള്ളാം. അതൊക്കെ പോട്ടെ, കൊച്ചോർണ്ണം വെള്ളം ഒഴിച്ചു വെച്ചേക്കാം. നീ എന്നെ കാണിക്കണേ. പൊന്നു വാസോണ നല്ലൊരു ഓണം ഓണാക്കല്ലേ.
അച്ഛനെങ്ങാൻ കണ്ടായിരുന്നു. അതുകൊണ്ടാ പോയോ? അതെന്നാ ഒച്ചേക്കണേ? ശരിയാണല്ലോ, നമുക്കൊന്ന് പോയി നോക്കാം. വാ നോക്കാം. അതുകൊണ്ടാ അതെ പോലെ. ആഹാഹാ, ഇതുപോലൊരു പൂക്കളം ഈ മുറ്റത്ത് കണ്ടിട്ട് അച്ഛൻ എത്ര കാലമായി മക്കളെ. അച്ചാച്ചൻ നിങ്ങൾക്ക് വേണ്ടി ഈ ഓണത്തിന് ഒരു സൂത്രം കൂടെ ഒപ്പിച്ചിട്ടുണ്ട്. ദേ അങ്ങോട്ട് നോക്കിയേ. മാവേലി മാവേലി വന്നല്ലോ. അതെ മാവേലി. ഓണം ഒരു ആഘോഷം മാത്രമല്ല, അതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഓർമ്മകൾ കൂടുകൂട്ടിയ മനസ്സിന്റെ തളർച്ചില്ലകൾ വാടാതിരിക്കുവാൻ ഞാൻ നിന്റെ കൂടെയുണ്ട്, എന്നും എപ്പോഴും എന്ന ഓർമ്മപ്പെടുത്തൽ.